नमस्ते या डॉक्टर टी एन सुधाकर नायर वर्किंग आज सर्जन प्रणव हॉस्पिटल पुरूर या ट्रॉपिकल मेडिसिन स्पेशलिस्ट अद या वे सब्जक्ट पायरेक्सिया ऑफ अनसर्टेन ओरिजिन अलग पी यु ओ एपयद नम्बे नाटिल इटक पेश्यंस वराी पी यु पायरेक्सिया फीवर पायरेक्सिया ऑफ अणोण ओरिजिन नमुक यथार्थ पेश्यंट वो ना साधारण चयन लाबोरेटरी टेस्ट नाम पेश्यंटे शरीय पिशोधि नोकिया नमुक डयग्नोस एंटाणी पनी कंपिड़ा पेट पक्षे पेश्य पनियु नाम आशुपत्र कड़ी मरत को लाबोरेटरी टेस्ट नेगटीव पक्षे पेश्य पनी मार अगर मूंाच्चाईट पेश्यंट डयग्नोस पेट ए पनी वह साधारण गति लाबोरेटरी टेस्ट पेट पेश्यंट पनी अगले नाम पायरेक्सिया ऑफ अनसर्टेन ओरिजिन अब समय नोकिया पेश्यंट 38 डिग्री और 100 101 डिग्री पनी का टेंपरेचर का नाम पारासीटमोल मरता तत्काले कुछ एफक्ट वीडू पनी वे पक्षे न साधारण गति पिशोधन ब्लड यूरी रुटीन पिशोधन पीटे असुख कंपिड़ा पेट अब अगर पल कारण इत अब इन नमक कारण अद कंक्लूशन पी या चुदाय अब अगर प्रधानपेट कारण नम्बे नाटिल ऐटों कामन कहना ओकल्ट ट्यूबरक्लोसिस अब पेश्यंट टी बी अब श्वास साधारण पल्मोनरी ट्यूबरक्लोसिस पेश्यंट फीवर फीवर का कॉफ का चमच तुप चोर का भयंकर नेंजुवेदन का श्वास पोटा एक्सरे नोक नमुक टी बी आलि कफम पिशोधि नोक टी बी आखल टेस्ट नोकिया अकल्ट उल्ची अब पेट कंपिड़ा पचात ट्यूब अब शरीर लंगसल मेवा का लिंफिन ना कड़ल का अल जॉइंसल अलग इंटस्टेनल अदल मीसनरी मीसनरी या पर इंटस्टेन तूंगिक साधन अलग लिवर ट्यूबरक्लोसिस वरा प्लूर लंगसें कवर प्लूर वरा पेरिकार्डियम वरा अगर साधारण गति लंगसल मत स्थल ट्यूबरक्लोसिस वह पेट कंपिड़ा पेट अदान नम्बे नाटिल रामा प्रधानपेट कम एंफेक्षनस सपरेटीव लीशन लीशन इंफेक्षन स्थल एवड़ा लिवरी इंफेक्षन पेलविक ऑर्गन उदाहरण पी ई डी पेलविक इंफ्लमेटरी डिशीस क्रोणिक यूरी ट्राक्ट इंफेक्षन वरा अब गाल ब्लाडर कोलीसिस्टाइटिसो अलग गाल ब्लाडर क्रोणिक इंफेक्षन वरा ब्रेन इंफेक्षन वह लंग्स इंफेक्षन वह अब बोणस आज जॉइंस इंफेक्षन वह सेप्टिक आर्थ्राइटिस अगर वह नमुक कृत्य पेश्यंट पनी का उड़ने कंपिड़ा प्रयास अदाने मूदा वैरल इंफेक्षनस पनी मे का वे वाली प्रश्न का उदाहरण इंफेक्ष मोणोन्यूक्लियोसिस वैरल इंफेक्षन साइटोमेगालो वैरस वैरल इंफेक्षन वैरल हेपटाइटिस मजपिति चल पनी का पेश्यंट मजपिथ हेपटाइटिस बी ओके वह पनी का चीज जोंडिस आदमी नाम चल कंपिड़ा पेटे ऐटों प्रधानमंत्री मतुरासुख एच वी अलग एड्स एच वि एड्स फीवर ऑफ मोर दैन वन मंथ एच वि क्राइटीरिया और मस कूल मारा पनिया अब एच वी ना मनस नोक चल कणक्टिविटी इश्यू डिसऑर्डर्स कणक्टिविटी इश्यू डिसऑर्डर सिस्टमिक ल्यूपस एरिथेमेटोसिस पोली आर्थराइटिस नोडोसा रूमेटॉइड आर्थराइटिस रूमेटिक फीवर जॉइंट सेल आर्थराइटिस कनेक्टिविटी इश्यू डिसऑर्डर्स अदा स्पेशल इन्वेस्टिगेशन कंपिड़े असुख अभी मारा पनी का साध्यमेंगे अंजावते कारण क्रोणिक इंफेक्षनस अक्यूट इंफेक्षन नमक उदाहरण टाइफॉइड चिकन पॉक्स अगले इंफेक्षन पेट कंपिड़ी कंपिड़ा पचात पचीपी ना उदाहरण सिफिलिस सिफिलिस मूं स्टेज या सिफिलिस फस्ट स्टेज जेनिटल अल्सर अब जननीय वृण अदा मार अद सेकंड स्टेज शरीर मुझे राशस कुरे ना कम थर्ड स्टेज न्यूरोलॉजिकल कॉम्प्लिकेशनस अतंपल ई सिफिलिस असुख फीवर वरा सा हेपाटिक अमीबिया अमीबिक डिसेंट्री नमक अमीब अ लार्ज इंटेस्टाइन असुख डिसेंट्री अल बैक्टीरिया प्रोटोसोवा अलग अमीब इंटमीबा हिस्टोलिटिका अमीब
അത് പോട്ടൽ റാഡിക്കൽസ് വഴി ലിവറിലെത്തുകയും ലിവറിലെത്തുകയും ലിവറിനകത്ത് ഹെപ്പറ്റൈറ്റിസ് അമീബിക് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കാം, അമീബിക് ലിവർ ആപ്സിസ് ഉണ്ടാക്കാം. അപ്പോൾ ആ ക്രോണിക് ഇൻഫെക്ഷൻ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് പനിക്ക് കാരണമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ അല്ല, നോർത്ത് ഇന്ത്യയിലൊക്കെ മാറാത്ത പനിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം മലേറിയയാണ്, ക്രോണിക് മലേറിയ. അതായത് മലേറിയ വന്നാൽ നമ്മൾ സാധാരണ പ്ലാസ്മോഡിയം വൈവാക്സ് പോലത്തെ മലേറിയ വന്നാൽ രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഒരു പ്രിസംറ്റീവ് ട്രീറ്റ്മെൻറ്റ് വിത്ത് ക്ലോറോക്വിൻ, പിന്നെ റാഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഈ നാട്ടുപ്രദേശത്തും ഈ നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള ആളുകൾ പനി വന്നാൽ ഉടനെ പോയി ക്ലോറോക്വിൻ മാച്ച് കഴിക്കും. അവർക്ക് യഥാർത്ഥത്തിൽ മലേറിയയാണ്. അപ്പോൾ താൽക്കാലികമായി പനി അങ്ങ് മാറും, പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും പനി, അപ്പോഴും ഒരു ക്ലോറോക്വിൻ മാച്ച്. അത് പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഈ മലേറിയ ആണെന്ന് ഡയഗ്നോസ് ചെയ്യുകയും പോസിറ്റീവ് ഈ റാഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യത്തില്ല. അപ്പോൾ ക്രോണിക് മലേറിയ ആണ്. അത് സ്പീനോമെഗാലിയക്കാണ്, പക്ഷേ അത് ഒരു പനിക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ ഫൈലേറിയാസുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ കൂടെ പനിയും വിറയലും ഒക്കെ വരും. ആ മൈക്രോ ഫൈലേറിയ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമുള്ളത് രാത്രിയാണ് നമ്മൾ ബ്ലഡ് സ്മിയർ ഒക്കെ എടുക്കാനുള്ളത്. അപ്പോൾ പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഇവർ പോകും, പനി വരുമ്പോൾ മാത്രം പോകും, പനിയുടെ മരുന്ന് മാറ്റും. അപ്പോൾ ക്രോണിക് ഫൈലേറിയാസും പനിയുടെ ഒരു കാരണമാണ്. അതുപോലെ ലെപ്രസി, ഞാൻ നമ്മുടെ ഈ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ലെപ്രസി പേഷ്യൻസിനും ഇടയ്ക്കിടയ്ക്ക് എസ്പെഷ്യലി ലെപ്രോമാറ്റസ് ലെപ്രസിക്ക് റിയാക്ഷൻ സമയത്തൊക്കെ ഫീവർ വരാൻ സാധ്യതയുണ്ട്. പിന്നെ സിറോസിസ് ലിവർ ഉള്ള ആളുകൾക്ക്, ഇപ്പം ലിവറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ്, സിറോസിസ് ലിവർ ഉള്ള ആളുകൾക്ക് കൂടെ ബാക്ടീരിയമിയ വരാം. അതായത് ഈ ഇൻഫെക്ഷൻസ് ഓഫ് ദ ബ്ലഡ്, അതായത് സെപ്റ്റിസീമിയ ബാക്ടീരിയമൊക്കെ വന്ന് കൂടെ പനി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഹാർട്ടിന് അകത്ത് ഇൻഫെക്ഷൻ വരും, ഏറ്റവും ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസ്, എന്തെങ്കിലും കാരണം കൊണ്ട് എൻഡോകാർഡൈറ്റിസ് വന്നാൽ പിന്നീട് ഫീവർ വരും. പിന്നെ സാർക്കോയിഡോസിസ് എന്ന് പറയുന്ന ഒരു ഡിസീസ് ഉണ്ട്, അത് വന്നാൽ ക്രോണിക് ഫീവർ കാണും. അതൊക്കെ നമുക്ക് ലിവർ ബയോപ്സി ഒക്കെ ചെയ്താലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ബ്രൂസലോസിസ് എന്ന് പറയുന്ന ഒരു അസുഖം, അൺഡുലൻറ്റ് ഫീവർ വരും. അതും അതാണെന്ന് അറിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ ലാബറട്ടറി ടെസ്റ്റുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ചില പിന്നെ അറിഞ്ഞുകൂടാത്ത ചില കാര്യം കുറെ കൂടെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണെന്ന് ഞാൻ പറയാം. ഉദാഹരണം ബ്ലഡ് സംബന്ധമായ ക്യാൻസേഴ്സ്, ബ്ലഡ് ക്യാൻസർ പോലത്തെ, ല്യൂക്കീമിയ, ലിംഫോമ, ലിംഫോമയും ഞാൻ പറഞ്ഞു, ഹോഡ്ജ്കിൻസ് ലിംഫോമ, നോൺ ഹോഡ്ജ്കിൻസ് ലിംഫോമ, മൾട്ടിപ്പിൾ മൈലോമ, ഇതൊക്കെ ഹീമറ്റോളജിക്കൽ മാലിഗ്നൻസ് ക്യാൻസേഴ്സ് ആണ്. അത് വന്നാലും ഹോഡ്ജ്കിൻസ് ഡിസീസിലൊക്കെ ഫീവർ കാണും, ല്യൂക്കീമിയയ്ക്കും ക്രോണിക് ഫീവർ കാണും. പിന്നെ വേറെ ചില കോസ് ഉണ്ട്, ക്യാൻസർ എന്ന് ലിവർ ക്യാൻസർ എന്ന് വരാം, ബ്രോങ്കോജനിക് കാർസിനോമ, അല്ലെങ്കിൽ ലങ് ക്യാൻസറിൽ വരാം, കിഡ്നിയിൽ നെഫ്രോബ്ലാസ്റ്റോമ അല്ലെങ്കിൽ കിഡ്നിക്കകത്തുള്ള റീജിയണൽ ട്യൂമേഴ്സൊക്കെ വന്നാലും വരാം. ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ ട്രാക്റ്റിൽ ഏത് ട്യൂമർ വന്നാലും ചിലപ്പോൾ നമുക്ക് ഉടനെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഗ്യാസ്ട്രോ കോളൻ ക്യാൻസറും സ്റ്റൊമക് ക്യാൻസറും ഒരുപാട് നാൾ കഴിഞ്ഞിട്ടായി കണ്ടുപിടിക്കുന്നത്, അപ്പോൾ ആ പേഷ്യൻസിനൊക്കെ പനി കാണും. അപ്പോൾ ക്രോണിക് ഫീവർ, അതായത് ഒരു മാസത്തിൽ കൂടുതലും അല്ലെങ്കിൽ 3 weeks കഴിഞ്ഞിട്ടും പനി മാറിയില്ലെങ്കിൽ നമ്മൾ നിസ്സാരമായി തള്ളരുത്. പല സീരിയസ് മുക്കേടിൻ്റെയും ലക്ഷണമായിരിക്കും ഈ ക്രോണിക്. പിന്നെ ചില അലർജി കണ്ടീഷൻസ് ഉണ്ട്, ഡ്രഗ് അലർജി ഉണ്ട്, പനി വരാം, മാറാതെ നിൽക്കാം. ഡ്രഗ് അലർജി ചിലപ്പോൾ ആ ഡ്രഗ് തന്നെ അവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പേഷ്യൻറ്റിന് ബ്രൂഫൻ അലർജിയാണ്, അവർ തലവേദന വരുമ്പോഴെല്ലാം ബ്രൂഫൻ മാറ്റി കിട്ടും, അപ്പോഴേക്കാർക്ക് അലർജി വിചാരിക്കണം. അവർ പേഷ്യൻറ്റ് മനസ്സിലാക്കുന്നില്ല ഇത് അതിൻ്റെ അലർജിയാണ്, അപ്പോൾ പനിയിലൊരു കാരണമാണ്. പിന്നെ ഒരുപാട് മിസലേനിയസ് കോസസ് ഉണ്ട്, ഇതൊന്നും അല്ലാതെ. ഉദാഹരണം ഹീമോളിറ്റിക് അനീമിയാസ്, ഞാൻ പറഞ്ഞു തലസീമിയ, പിന്നെ സിക്കിൾ സെൽ അനീമിയ, അങ്ങനെയുള്ള ഹീമോളിറ്റിക് അനീമിയാസിൽ ഹീമോളിസ് ഉണ്ടാവും ബ്ലഡിൽ, അപ്പോഴൊക്കെ പനി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ വാസ്കുലർ ത്രോംബോസ്, വീനസ് ത്രോംബോസ്, മൾട്ടിപ്പിൾ വീനസ് ത്രോംബോസ്, വെയിനകത്ത് രക്തം കട്ടിപിടിച്ച് വീനസ് ത്രോംബോസ് ഉണ്ടാവുക, പൾമണറി എംബോളിസം വരും, അത് ഫീവറിൻ്റെ ഒരു കാരണമാണ് പൾമണറി എംബോളിസം. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുണ്ട്. പിന്നെ എവിടെയെങ്കിലും ബ്ലഡിൽ നമ്മുടെ ശരീരത്തിൽ ഹീമറ്റോമ, ബ്ലഡ് അടിഞ്ഞുകൂടി നിൽക്കുകയാണ്, സബ്ഡൂറൽ ഹീമറ്റോമ, അതിൽ എവിടെയെങ്കിലും ബ്ലഡ് കട്ടിയായിട്ട് നിൽക്കണം, ഹീമറ്റോമ അത് കംപ്ലീറ്റ് റിസോൾവ് ചെയ്യുന്നതിന് മുമ്പ് അതിനകത്ത് ഇൻഫെക്ഷൻ വരികയും അങ്ങനെ ഫീവർ വരാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പം ഒരു 20-50% ഓഫ് കോസസ് ഇൻഫെക്ഷൻസ് ആണ്. ഒന്നിയ ക്രോണിക് ഇൻഫെക്ഷൻസ് കൊണ്ടാണ് 20-50% ഓഫ് കോസസ്, അതായത് 50% വരെ ഈ പി യു ഒയുടെ കാരണം ഇൻഫെക്ഷൻസ് ആയിരിക്കും. അത് ഐ മേ ബി ബാക്ടീരിയ, വൈറസ്, റിക്കറ്റ്സിയ, ഫംഗസ്, പ്രോട്ടോസോവ, ഏത് വേണോ അങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് ആയിരിക്കും 50% വരെയുള്ള കാരണം. പിന്നെ ഒരു 9-30% വരെയുള്ള കാരണങ്ങൾ നിയോപ്ലാസംസ് ആണ്, അതായത് ക്യാൻസേഴ്സ് പോലെ ല്യൂക്കീമിയ, ലിവർ ക്യാൻസർ, അങ്ങനെയൊക്കെയുള്ള ക്യാൻസേഴ്സിനാണ് നമ്മൾ നിയോപ്ലാസം ഉണ്ടാവുന്നത്. പിന്നെ കൊളാജൻ ഡിസീസ് ഞാൻ നേരത്തെ പറഞ്ഞു, അതൊക്കെയാണ് 9-29%. പിന്നെ മിസലേരിയസ് ഇൻ്റെ റെസ്റ്റ്. അപ്പം നമ്മളൊരു പേഷ്യൻ്റ് വന്നാൽ അതിന് പി യു ഒ ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ടെസ്റ്റുകളൊക്കെ, അപ്പോൾ സാധാരണ ടെസ്റ്റുകളെല്ലാം നെഗറ്റീവ് ആകുമ്പോഴാണ് ഈ പി യു ഒ. ഉദാഹരണം ടൈഫോയിഡ് ആണോ എന്നറിയാം, നമ്മൾ വൈറൽ ടെസ്റ്റ് ചെയ്ത് നോക്കും, അതല്ല.
പിന്നെ അത് ട്യൂബർക്ലോസ് ആണോന്ന് അറിയാൻ വേണ്ടി നമ്മൾ എക്സ്റേ ടെസ്റ്റ് എടുത്ത് നോക്കുക. അപ്പോൾ അതുമല്ല, അങ്ങനെ കോമൺ ആയിട്ടുള്ള ടെസ്റ്റൊക്കെ നമ്മൾ ചെയ്യും, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കുക, അപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ സാധാരണ ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ നെഗറ്റീവും പേഷ്യൻറ്റിന് പനി മാറാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഈ പി യു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി സ്പെഷ്യൽ ടെസ്റ്റുകളൊക്കെ കുറേ ചെയ്യേണ്ടി വരും. അപ്പോൾ സാധാരണ ഒരു പേഷ്യൻറ്റ് മൂന്നാഴ്ചയായിട്ട് പനി മാറില്ല, പി യു ആണെന്ന് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് റൂട്ടീനായിട്ട് എല്ലാം ആദ്യം തൊട്ട് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ബ്ലഡിനകത്ത് ടോട്ടൽ കൗണ്ട് നോക്കണം, ഡിഫറൻഷ്യൽ കൗണ്ട് നോക്കണം, ഇ എസ് ആർ നോക്കണം. മിക്കവാറും ഈ പി യു ഒക്കെ ഇ എസ് ആർ വളരെ കൂടുതലായിരിക്കും, 70, 100, 110 ഒക്കെ കാണും. അതുപോലെ മാലിഗ്നൻസിക്കും ഇ എസ് ആർ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇ എസ് ആർ കൂടുതലാണെങ്കിൽ എൻ്റെ അർത്ഥം പേഷ്യൻറ്റിന് എന്തോ സീരിയസ് പ്രോബ്ലം ഉണ്ടെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ബ്ലഡ് എടുത്ത് കൾച്ചർ ചെയ്യണം, ബ്ലഡ് കൾച്ചർ ചെയ്യണം. അതിന് മുമ്പ് ഈ ബ്ലഡിൻ്റെ ഒരു തിക്ക് സ്മിയറും തിൻ സ്മിയറും എടുക്കണം. മലേറിയ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ബ്ലഡിൻ്റെ സ്മിയർ എടുത്ത് വിശദമായി പരിശോധിക്കണം. നല്ല എക്സ്പെർട്ട് ലാബറട്ടറി ടെക്നീഷ്യൻ ഉണ്ട്, മലേറിയ പാരസൈറ്റ് ഉണ്ടോ എന്ന് നോക്കണം. സാധാരണ ചുമ്മാ റൂട്ടീനായിട്ട് നോക്കിയാൽ ചിലപ്പോൾ മലേറിയ കാണത്തില്ല. മലേറിയ പാരസൈറ്റിനെ കണ്ട് പരിചയമുള്ള ഒരു ലാബറട്ടറി ടെക്നീഷ്യൻ നോക്കിയാലേ മലേറിയ പാരസൈറ്റിനെ കാണാൻ പറ്റും. അതുപോലെ ആ പേഷ്യൻ്റ് അഡ്മിറ്റഡ് ആണെങ്കിൽ നൈറ്റിൽ ആ പേഷ്യൻറ്റിന് തിക്ക് സ്മിയർ എടുത്ത് മൈക്രോഫൈലേറിയ ഉണ്ടോയെന്ന് നോക്കണം. അത് കഴിഞ്ഞ് സ്പ്യൂട്ടം പരിശോധിച്ച് നോക്കി, നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം സ്പൂട്ടം നോക്കുമ്പോൾ നെഗറ്റീവ് ആയിരിക്കും. എന്നാലും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ദാറ്റ് ഓവർ നൈറ്റ് സ്പൂട്ടമൊക്കെ പരിശോധിച്ചു, AFB ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിൻ ചെയ്ത് അതിനകത്ത് മൈക്രോബാക്ടീരിയം അതായത് ട്യൂബർക്ലോസിൻ്റെ അണുക്കളുണ്ടോ എന്ന് നോക്കാം. അത് കഴിഞ്ഞ് സ്പൂട്ടം നമുക്ക് കൾച്ചർ ചെയ്ത് നോക്കാം, എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്ന് അറിയാം. അതുപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, ചിലപ്പം അക്യൂട്ട് യൂറിനറി ഇൻഫെക്ഷൻ അങ്ങ് മാറും, പിന്നെ അത് ക്രോണിക് സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞാൽ ഫീവർ കാണാം, ഇടയ്ക്കിടയ്ക്ക് വിറയലും കാണാം. അങ്ങനെ യൂറിൻ ഒന്നുകൂടെ വീണ്ടും കൾച്ചർ ചെയ്യാം, പിന്നീട് യൂറിൻ പരിശോധിച്ച് നോക്കാം. അതുപോലെ സീറോളജിക്കൽ ടെസ്റ്റൊക്കെ ചെയ്യാം, എലീസ ടെസ്റ്റ് ചെയ്ത് എയ്ഡ്സ് ഉണ്ടോ, HIV ഉണ്ടോ, സൈറ്റോമഗാല വൈറസ് ഉണ്ടോ, ഇതൊക്കെ എല്ലാം ചെയ്ത് നോക്കാം. എല്ലാ എലീസ ടെസ്റ്റുകൾ ചെയ്ത് നോക്കാം, എല്ലാ വൈറൽ കോണമൺ, പിന്നെ ASO ടൈറ്റിൽ ചെയ്ത് നോക്കാം. അതായത് റുമാറ്റിക് ഫീവർ ഉണ്ടോ എന്ന് പറയാൻ വേണ്ടി ASO ആൻറ്റി സ്റ്റെപ്റ്റൈസിംഗ് ഓട്ടൈറ്റം നോക്കാം. ഇൻഫെക്റ്റസ് മോണോന്യൂക്ലിയസ് ഉണ്ടോ എന്നും കൂടെ പോൾ ബണ്ടൽ ടെസ്റ്റ് ഒന്നും കൂടെ ചെയ്ത് നോക്കാം. പിന്നെ റിക്കറ്റ്സ് ചെയ്യാനുള്ള അസുഖമാണോ എന്നറിയാൻ വേണ്ടി വീൽ ഫെലിക്സ് റിയാക്ഷൻ ചെയ്ത് നോക്കാം. പിന്നെ മാൻഡോ അന്ന് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും, വീണ്ടും മാൻഡോ റിപ്പീറ്റ് ചെയ്ത് നോക്കാം. ഇതെല്ലാം ചെയ്തിട്ടും കിട്ടുന്നില്ലെങ്കിൽ പിന്നീട് നമുക്ക് ഒരു ബയോപ്സി ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് ലിവറിൻ്റെ ഒരു ബയോപ്സി ചെയ്ത് നോക്കാം, ചിലപ്പോൾ അമീബിക് ലിവർ ആപ്സസോ അല്ലെങ്കിൽ ഹിപ്പറ്റോമയോ ലിവർ ക്യാൻസറോ അങ്ങനെയുള്ള ലിവർ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ലിവർ ബയോപ്സി ചെയ്ത് നോക്കാം. പിന്നെ ബോൺ മാരോ ഒരു ബയോപ്സി ചെയ്ത് നോക്കാം, അപ്പോൾ വല്ല ക്യാൻസറോ ല്യൂക്കീമിയോ വല്ലതും ആണെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ ബ്ലഡിൻ്റെ സ്മിയർ പരിശോധിക്കുമ്പോൾ തന്നെ ല്യൂക്കീമിയൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും. പിന്നീട് ബ്രൂസലോ സാറേ എന്നറിയാൻ വേണ്ടി SAT ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ചെസ്റ്റ് എക്സ്റേ ഒന്നുകൂടെ നമുക്ക് ചെയ്യാം, ചെസ്റ്റിൻ്റെ CT സ്കാൻ ചെയ്ത് നോക്കാം, ബ്രെയിനിൻ്റെ CT സ്കാൻ ചെയ്ത് നോക്കാം, പിന്നീട് തോറാക്സിൻ്റെയൊക്കെ CT സ്കാൻ ചെയ്ത് നോക്കി എവിടെയെങ്കിലും ഇൻഫെക്ഷനോ മാലിഗ്നൻസിയോ ഉണ്ടോ എന്ന് നോക്കുക. ഇതെല്ലാം ടെസ്റ്റ് ചെയ്താലും ചിലപ്പോൾ കിട്ടുന്നില്ല. ഒരു 20% അല്ലെങ്കിൽ 10-15% കോസിന് ഈ പേഷ്യൻ്റെ ഫീവർ മാറിയാലും നമുക്ക് ഡയഗ്നോസ് കിട്ടത്തില്ല. പോസ്റ്റ് മോർട്ടം ചെയ്താൽ പോലും ചിലപ്പോൾ ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത കേസുകളും ഉണ്ട്. അപ്പം PU എന്ന് പറഞ്ഞാൽ 3 ആഴ്ചയിൽ കൂടുതലായിട്ടുള്ള പനിയാണ്. നമ്മൾ സാധാരണ ടെസ്റ്റുകളെല്ലാം നെഗറ്റീവ് ആയിരിക്കും. പേഷ്യൻറ്റിന് സ്പെഷ്യലായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കി വേണം ഡയഗ്നോസ് കണ്ടുപിടിക്കാൻ. ഒരു 90% കേസിനും ഡയഗ്നോസ് നമുക്ക് കിട്ടും. ഒന്ന് ഈ മാലിഗ്നൻസി ആയിരിക്കും, അല്ലെങ്കിൽ ഒക്കൽ ട്യൂബർക്ലോസ് ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ക്രോണിക് ഇൻഫെക്ഷൻ ആയിരിക്കും, ബ്രൂസലോസ് ആവാം, ഏതെങ്കിലും ഒരു അസുഖമായിരിക്കും. സാധാരണഗതിയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു അസുഖം കൊണ്ടാണ് ഈ PU വരുന്നത്. അത് സീരിയസ് ആയിട്ട് എടുക്കണം. അത് ഒരു ട്രഷറി അല്ലെങ്കിൽ നല്ലൊരു കൂടിയ ഹോസ്പിറ്റലിൽ പോയി എക്സ്പെർട്ട് സ്പെഷ്യലിസ്റ്റിനെ കൊണ്ട് ചികിത്സിക്കേണ്ട അസുഖമാണ്. എന്നിട്ട് അവസാനം ചില കേസിന് എന്നാലും ഡയഗ്നോസ് കിട്ടത്തില്ല. അപ്പം അതിൻ്റെ അത് അനുസരിച്ച് ഏതാണോ ഡയഗ്നോസ് എന്ന് നോക്കിയിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഉദാഹരണം ഒക്കൽ ട്യൂബർക്ലോസാണ് ഡയഗ്നോസ്, ട്യൂബർക്ലോസ് നമുക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ബ്രൂസലോസിനാണെങ്കിൽ അതിനും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ ഏത് അസുഖത്തിനും ഇപ്പം ല്യൂക്കീമിയ ആണെങ്കിൽ അതിനും ഇപ്പോൾ ചികിത്സയുണ്ട്. മാലിഗ്നൻസി ഏതെങ്കിലും ചികിത്സ ഉണ്ട്. അപ്പോൾ ഈ രോഗം ആദ്യം കണ്ടുപിടിച്ചിട്ട് ചികിത്സിക്കുക, അല്ലെ പനി വന്ന ഉടൻ തന്നെ നമ്മൾ കയറി പനിയുടെ മരുന്ന് കാണിക്കരുത്, കൊടുക്കരുത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും നേരം എൻ്റെ ഈ സംസാരം കേട്ടുകൊണ്ടിരുന്നതിന് താങ്ക്സ്.